by OP Walasa, Walasa, you were Tirichitali, Marichitali, Walasa. Then the Chulu to Banyal and then the Kanda. Sorry, I'm going to publish here. Ah, to take a Sahitya Sestigal. I'll let you shoot the heart. Music with the body muscles. Unlimited Kurutha Kedina, Elimination Bishani. Summer and Jim, Summer and Jim, Madam Mariam, Summer and Jim. Ipo cut room glory will you twist on powered by Sumix Kidswear and Fruitomans. In the Sunday, Anna, I'm sure ellarum kore per palli poi kaanum family ellarum meeting okka cheythu kaanum friends aayitta kadichu polichittundavum ellam kaniye ningal karangi thirinju Cutrumbinte munpil vannirikkunnundengil it means you are a fan of Cutrumb mathralla you are also a fan of Shweta Menon also a fan of ivide ulla ella kuttigalde mathralla inna ee show inde bayangara pratheeda enna vachala ningalde support aanu കുട്ടികളോടുള്ള നിങ്ങളുടെ സ്നേഹം ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ഇനി അധികം പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല എന്തായാലും ശ്വേത ചേച്ചിനെ വിളിക്കാം ശ്വേത ചേച്ചി പ്ലീസ് കം ഓൺ ടു ദി സ്റ്റേജ് ഹാപ്പി സൺഡേ Sunday. So how was your Saturday? How was your weekend? Obviously, we are on stage. Yes. And so I think our weekend is the best of the week. As usual, we are going to episode Tholangam. So I want to welcome you onto the show. Alla, Paksha, Adin Mumbai, Pearly, a surprise. What surprise? So, Pearly is the same as our people. We are the participants. Our parents are the ini model. Nampul elimination terangam puan. What? Yes. Nian paranin dah itu, ini show terangannya samet, ur bad surprises beru. But ini paranya telar itu show isi, you were saying ini kunjungan dah show ana. Yes. Kunjung. Macam itu wise ni tarik orang pelar ana. Marks ram betul lah. Ya. Nampul apa kodukan marks volum berde paranya. Just for encouragement na. Pasal nampak eliminate cianam pali. Nampul ur ceri kudumbam, aduk orang ceri veludai. But don't you think it's going to be difficult because it's a reality show. Reality show matramala. Well, let's see it as a surprise. So this is like going to become velli aalkaraka cheyina polte or competition ay maarana. Competition alla. Elimination okke ulla kuttigala eliminate cheya. Alla elimination illa kuttigala alla. Korchu kuttigala namakku that's a surprise. So maybe I'll show. Ini beram pona aichu. Alah, saudara ni berita, semua surprise ni, saya nariya rende. I surprise. Ini orang arum parangi illa. Yes, Pearly. Aduh. But anykum, I don't know. Berita kuttiya, aduh. Actually, kita mula family ay. Ni berita orang, aida alu poyah alu, nama kita sanggaran. Nama kita inggris sanggaran tau. Aduh, ane that is the satisfaction. Nama kita pressure ku. That's exactly. Ni apa ni le? Ini, nama kita todengi apa, nama kita parni le. Orang baru surprises ni tau. Yeah. Nama kita orang nallu kurumba aitan, nama kita.
യുനോ എൻജോയ് ചെയ്യുന്നത്. പക്ഷെ അതിന്ന് നമ്മുടെ നല്ല നല്ല രണ്ട് മൂന്ന് സമരം ചെയ്യും, സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. പുല്ലാണേ പുല്ലാണേ, പശുവിന്റെ തീറ്റേ പുല്ലാണേ, തൈരാണേ തൈരാണേ, പാല് പുളിച്ച തൈരാണേ. ഞാൻ സമരം ചെയ്യും, കുട്ടികൾക്ക് വേണ്ടി ഞാൻ മരിക്കാൻ വരെ തയ്യാറാണ്. ബിക്കോസ് അത് ചെയ്തില്ലെങ്കിൽ അവരെന്നെ തല്ലിക്കൊല്ലും. ഇതിന് ഞാനില്ല, തല്ല് അല്ലെങ്കിലേ കൊള്ളുന്നുണ്ട്. ഇനി ഇലിമിനേഷനും കൂടി കൊടുക്കുന്നാല് എനിക്ക് തല്ലുകൊണ്ട് ഞാൻ ചാവും. സോ ശ്വേ ചേച്ചി എലിമിനേറ്റ് ചെയ്യൂ, ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഞാൻ കരയാം. ഓക്കെ പ്രേക്ഷകരെ, ഞാൻ കുട്ടികളുടെ സൈഡാണ്, എലിമിനേഷൻ ഒഴിവാക്കുക. ഞാനും കുട്ടികളുടെ സൈഡാണ്, കുട്ടികളുടെ സൈഡാണ്, പക്ഷേ എലിമിനേഷൻ ആണ്, ഇത് റിയാലിറ്റി ഷോ ആണ്. ഞാൻ കട്ട് റൂമിൽ ഞാൻ ഇനി ഇല്ല. ശ്വേ ചേച്ചി സോറി. ഓക്കെ നമുക്ക് ഇനി ബൈ. ഡബ് സ്മാഷ്, ബൈ ഡബ് സ്മാഷ് കാണാം. ബൈ. വെറുതെ വെൽക്കം ചെയ്ത് ഞാൻ എന്റെ എനർജി കളഞ്ഞു. ഇങ്ങനത്തെ ഒരു ബാഡ് ന്യൂസ് ആയിട്ടാണല്ലോ ശ്വേ ചേച്ചി വന്നത്. ദിസ് ഇസ് ടു മച്ച്. ശ്വേ ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ഡബ് സ്മാഷിലൂടെ പോലും എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ഭാരതം എന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ഓക്കെ അത് ഓർക്കണം. കട്ട്റൂമ്പുകൾ അങ്ങനെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ ബിക്കോസ് അവർ വെറും കട്ട്റൂമ്പുകളല്ല. ഈ പാട്ട് കേട്ടപ്പോ സത്യം പറയൂ, എന്താണ് ആദ്യം ഓർമ്മ വന്നത്? ഈ ഒരു പാട്ട് കേട്ടപ്പോ ഏതെങ്കിലും സിനിമ ഓർമ്മ വന്നു? യു മീൻ തൈസ്? യു മീൻ കാഫ് മസിൽസ്? ഐ ഹാവ് ഇനഫ് ഓഫ് ദം. കല്യാണരാമനിലെ ഒരു അടിപൊളി കല്യാണ രംഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബിക്കോസ് ഇന്ന് ഒരു കല്യാണ വീടായി മാറുകയാണ് നമ്മുടെ കട്ടറുമ്പോൾ. ഒരു ക്യൂട്ട് ബ്രൈഡും ഗ്രൂമും ഒക്കെ വന്നിരിപ്പുണ്ട്. ദിലീപേട്ടനായിട്ട് അഭിനയിക്കാൻ പോകുന്ന ഒരു പുതിയ പയ്യനാണ് അഭയ് എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോ അവനെ എലിമിനേറ്റ് ചെയ്യാമെന്ന് എനിക്ക് അറിയൂടെ, പക്ഷേ ഇവർക്ക് സപ്പോർട്ടായിട്ട് ഞാനുണ്ട്. സോ കല്യാണരാമെന്ന് ഒരു ബ്യൂട്ടിഫുൾ ഡബ് സ്മാഷ്. ഇനി ഒളി കണ്ണെറിയരുതേ, ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ. പ്രിയമുള്ളവരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. എന്തായത് ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി? ലൈവ് ഷോ, ബോഡി ഷോ, മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. വെറുതെ വൃത്തികേട് കാണിക്കരുത്. ഞാൻ ദൈവത്താനിട്ടുണ്ട്. എന്താ കാണണ? എനിക്ക് വിശ്വാസം. പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതം എന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാപ്പ്, ജനകോടികൾ നമ്മെ കാപ്പായി മാറ്റിയ ജന്മഗൃഹമല്ലോ. പൂരകൾ തോറും നമ്മുടെ പിന്നെ നീര് പോണ്ടേ? അതെ, ഈ മുത്തച്ഛന്റെ അടുത്തേക്കൊന്നും നീക്കി പിടിച്ചതന്നെ. ഒരു കാര്യം പറയാനുണ്ട്, ഇവിടെ ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ഹാർമോണിയം വായിച്ച് കളിക്കുക. ഏത് മസലാണ് ചേട്ടൻ കാണിക്കാൻ മറന്നുപോയത്? സൂപ്പർ.
കുതിച്ചേ ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണി ചെറുക്കൻ തിങ്കളേ പൂത്തിങ്കളേ ഇനി ഒളി കണ്ണെറിയരുതേ ജനലഴി ഈ കൺമണിയേ നോക്കരുത് ഇന്നതിന്നാർക്ക് ചേരേണമെന്നത് വിധിയുടെ വിളയാട്ടം ഇനി മേലാൽ പാട്ടിട്ടൊരു പോലെ ജഡ്ജ്മെന്റ് കേൾക്കാൻ വന്ന ജഡ്ജ്മെന്റ് ഇനി പാട്ടിട്ട ആരാ പാട്ടിട്ടെന്ന് തേജസ് സ്റ്റേബിളിലെത്തി ഞാൻ കാര്യമേടേ എനിക്ക് കല്യാണ രാമൻ എന്നുള്ള ഈ ഒരു സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ ഈ സ്കിറ്റ് കാണുമ്പോ നമുക്ക് ഡാൻസ് ചെയ്യാൻ തോന്നുന്നുണ്ടായിരുന്നില്ല അത്ര നന്നായിട്ട് ഇവര് ചെയ്യണ്ടായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ ആ ഉണ്ട വായിൽ വെച്ചുകൊടുക്കുന്നില്ലേ ഉണ്ടായിരുന്നു നിന്റെ വായ അവൾ ചിരിക്കു നോക്ക് വായ മുഴുവൻ എന്താ നീ അത് വിഴുങ്ങിയോ നീ അത് എവിടെ പോയി അത് ഉണ്ടാ നീ തറയിൽ കളഞ്ഞു അല്ലേ ഓക്കെ എനിക്ക് പിന്നെ ഇഷ്ടമായത് പുതിയ ദിലീപ് ആണ് അഭയ് ആണ് ദിലീപിന്റെ റോള് സൂപ്പർ ആയിട്ട് വെൽക്കം ടു കട്ട്റൂം റൂം ഫാമിലി ഇനി അഭയ് അഭയ് കുട്ടി എവിടുന്നാ വരുന്നത് അത് ഞാൻ കൽപക ഗാർഡൻസ് വനല കട്ടത്തെ റോഡ് കുറച്ച് ദൂരം പോണം എന്താണ് നീ ഇപ്പൊ മലയാളല്ലേ പറഞ്ഞത് മലയാളം തന്നെ ഇംഗ്ലീഷ് ഒന്നല്ലേ അപ്പൊ മലയാളം പറഞ്ഞത് അപ്പൊ എവിടെ കൊച്ചിക്കാരനാണോ പിന്നെ എറണാകുളം തന്നെ അതന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ ഇപ്പൊ വരാം ആക്ച്വലി എനിക്ക് ഒരാളെ മീറ്റ് ആണ് ഇന്നസെന്റ് ചേട്ടനെ അദ്ദേഹം അവിടെ ഒരു നടു വെട്ടി കിടക്കുവാണല്ലോ നമുക്കൊന്ന് പോയി കണ്ടു തേജസ് ഇന്നസെന്റ് ചേട്ടോ എന്റെ അമ്മ എന്ത് പറ്റി ചേട്ടോ അപ്പൊ എന്തായാലും നടുവ് വെട്ടിയ ഇന്നസെന്റ് ചേട്ടൻ ദിലീപ് ഏട്ടൻ പിന്നെ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു ബൈ സി യു ഇങ്ങനെ ലോകത്തെ മാറ്റാനായിട്ട് കുട്ടികളിലൂടെ നല്ല നല്ല മെസ്സേജസ് കൊടുക്കുന്ന ഒരു സെഗ്മെന്റ് ആണ് ഇതില് നമ്മൾ ഇന്ന് മെസ്സേജ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ സത്യം പറയലോ എനിക്ക് അറിയത്തില്ല ശ്രേച്ചേച്ചിക്ക് അറിയോ അത്യാഗ്രഹം ആപത്താണ് ആപത്താണ് ആണ് അതാണ് എനിക്കും പറയാം മനസ്സിലാകട്ടെ അത്യാഗ്രഹ ആപത്താണ് സ്കിറ്റ് ആണ് ഓക്കെ ഇത് അധ്വാനിയായ ക്ലീറ്റസിന്റെയും കുഴിമടിയനായ ഫ്രാൻസിസിന്റെയും കുട്ടിക്കാലം അവൻ അവിടെ മലർന്ന് നടന്ന് കൂർക്കം വലിക്കുന്നുണ്ട് കേട്ടോ
എന്റെ മകളെ ഇന്നെന്താണ് നേരത്തെ നേരം വിളിത്ത? നേരം 11:30 നമുക്ക് കടലിൽ പോണ്ടേ? ഞാനെങ്ങില്ല, പുറം കടലിൽ ഏതാണ്ട് കാറ്റ് വരുന്നുണ്ടെന്ന്. എന്ത് കാറ്റ്? ഏതാണ്ട് സിൻഡിക്കാറ്റോ സിൻഡിക്കറ്റോ. ഏ സിൻഡിക്കറ്റോ? എന്റെ കർത്താവേ, ഇതെന്തൊക്കെ കാറ്റാണ്? കത്രീന, റീത്ത, ഇതെല്ലാം പെണ്ണുങ്ങളുടെ പേരാ കേട്ടോ. അതല്ലല്ലോ, അങ്ങനെയല്ല, വൻ നാശം വിളിക്കുന്ന പെണ്ണുങ്ങൾ തന്നെയല്ലേ ഇതൊക്കെ? ഞങ്ങൾ ആണുങ്ങള് വീശുന്ന കാറ്റ്, ഒരു നാശം വിളിക്കുന്നില്ല അറിയാവാ. അമ്പമ്പോ, അതേത് കാറ്റാണ്? മന്ദമാരുതൻ. സ്വർണമീ നിന്റെ ചേലൊത്ത കണ്ണാടേ, എന്റെ രോമാഞ്ചമായി മുൻപിൽ വാ. അത്രത്തോളം മക്കളാ നമ്മളെ കർത്താവ് കാക്കുവാൻ കുർബാന കൂടാം. ആത്മാവിൽ തുറക്കാം, അൽത്താരയ്ക്കുള്ളിൽ സ്തുതിക്കാം. ദൈവത്തിന്റെ കൊഞ്ഞാടിനോടത്ത് ജീവിതക്കൊന്നുകേറാം. കുർബാനയുടെ കുറവുണ്ട്, നീ ഒന്ന് പള്ളിവിടയിലേക്ക് വരണം. എന്നാ ഞാൻ പോകുന്നു. ഞാനാണ് ഭൂതം. അടിപൊളി ഇടിമഴ പടവില് നടുവിൽ പട്ടണ ഭൂതം ഞാൻ. ചടുകുടു ചുഴലികൾ ചുറ്റി മറയ്ക്കണ രണ്ടടി ഭൂതം ഞാൻ. ഭൂതങ്ങൾ ഒരു ഭൂതം ഞാൻ, ഭൂമി കറക്കണ ഭൂതം. ബുംബും ചിരിയുടെ മേള. ഞാനാണ് ഉമ്മാക്കി. ഭൂതം ഭൂതം ഏ അല്ലല്ല, പിള്ളേരൊക്കെ ചോറ് കഴിക്കാൻ വിസമ്മതിക്കുമ്പോ നിങ്ങൾ അവരെ പറഞ്ഞ് പേടിപ്പിക്കാറില്ലേ? ദേ ഉമ്മാക്കി വരുന്നു, ഉമ്മാക്കി വരുന്നു എന്ന് പറഞ്ഞ് ആ ഉമ്മാക്കിയുടെ കുഞ്ഞമ്മയുടെ നാത്തൂന്റെ അനുജനാണ് ഈ ഉമ്മാക്കി. സി കെ ഉമ്മാക്കി. ഈ കുപ്പിക്കുള്ളിൽ ഞാൻ വിഭ്രമുട്ടി ഇരിക്കുകയായിരുന്നു. വിഭ്രമുട്ടിയോ? ഓ, ശ്വാസമുട്ടി ഇരിക്കുകയായിരുന്നു. അപ്പോ നിങ്ങളാണ് ഇന്ന് മുതൽ എന്റെ ബോസ്. ബോസോ? ആ, ഞങ്ങൾ ഭൂതങ്ങളെ ആരാണോ കുപ്പിക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് അവരെ ബോസ് എന്ന് വിളിക്കണമെന്നാ ഞങ്ങളുടെ നിയമം. ഇന്ന് മുതൽ ഞാൻ അങ്ങയുടെ അടി മേടിക്കും. ബോസിന് മാത്രമേ എന്നെ കാണാൻ പറ്റൂ, വേറെ ആർക്കും എന്നെ കാണാൻ പറ്റില്ല. നീ ഭൂതമാണെന്ന് പറഞ്ഞ എന്താണ് തെളിവ്? ഒന്ന് കാണിക്ക്. അത്രേ
കുറേ ഉള്ളു, ഇതാ കണ്ടോ. ഇനി ബോസിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ സാധിച്ചേ. പറ, ആദ്യം ബോസിന് എന്താണ് വേണ്ടത്? എനിക്ക് സിനിമ നടിമാരെ കാണണം. പിന്നെന്താ, ഇതാ കണ്ടോ. ഇക്കാരി എന്നെ കൊണ്ടെന്ന് മാത്രമല്ല ലോകത്ത് ഒരാളിനെ കൊണ്ടും ഈ കേരളം നന്നാക്കാൻ പറ്റില്ല ബോസെ. ഇനി ബോസിന് എന്താണ് വേണ്ടത് ചോദിച്ചോ. ബോസിന് ഞാൻ വീട് തരട്ടെ. അയ്യോ, വീട് തന്ന ആൾക്കാർക്ക് പെട്ടെന്ന് സംശയം തോന്നും. എനിക്ക് കുറച്ച് പണമാണ് വേണ്ടത്. അയ്യോ, പണം തരാൻ എനിക്ക് നിർവാഹമില്ല. പണം തന്നു കഴിഞ്ഞാൽ എന്റെ ശക്തി കുറയും ബോസ്. പിന്നെ ശക്തി പോയി കഴിഞ്ഞാൽ എന്റെ എല്ലാ കാര്യങ്ങളും ബോസ് തന്നെ നോക്കേണ്ടി വരും. അത് കുഴപ്പമില്ല. എത്ര വേണം ബോസ്? 1,00,000. ഒന്ന്? അയ്യോ, 2,00,000. രണ്ടാ? 3,00,000. മൂന്നാ? 4,00,000. 5,00,000. ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ കൊണ്ടുവരാം. ബോസ് 5,00,000 ചോദിച്ചത്. ഇതാ 1,00,000 ഉണ്ട്. ഭൂതം, ഭൂതം, അത് ഇങ്ങോട്ട് ഇട്. പൈസ താ ഭൂതം. ഒന്നില്ല സാറേ. എന്താണ് പരിങ്ങുന്നത്? ആഹാ സാറേ, ഇത് കുറച്ചും കാശാ. എടോ, ഈ സീരിയൽ കുറച്ചാണോ നോക്ക്. എടി, ആ ടി വി ഓൺ ചെയ്യടി. ആ സീരിയലിന്റെ കാര്യമല്ല, നോട്ടിലെ സീരിയലിന്റെ കാര്യമാ. സാറേ, ഇത് കറക്റ്റാണ്. കഴിഞ്ഞ 1 മണിക്കൂർ മുമ്പ് ഈ നഗരത്തിലെ 12 ATM തന്റെ കൂട്ടാളിയും കൂടെ കുത്തി തുറന്നത്. അയ്യോ, അത് ഞാനില്ല. അപ്പൊ പിന്നെ എങ്ങനെ വന്നു ഈ കാശി? നടക്കണ ജീപ്പിലേക്ക്. നിങ്ങൾ എന്തിനാണ് ബോസ് എന്നെ നോക്കുന്നത്? നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കാശെടുത്തു തരാനേ. എന്റെ പേര് ബിജു സതീശൻ എന്നല്ല, വെറും ഭൂതമാണ്. ഭൂതം, ഭൂതം, ഭൂതം. അത് മാത്രമല്ല, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് 1 മണിക്കൂർ കൊണ്ട് 12 ATM കുത്തി തുറന്ന് ഇത്രയും കാശ് ഒപ്പിച്ചെടുത്തത്. എന്നിട്ട് എന്നെ നോക്കണം. ഇതാ പറയുന്നത് അത്യാഗ്രഹം അബദ്ധാണെന്ന്. നല്ലൊരു മെസ്സേജ് ആയിരുന്നു. സൂപ്പർ. കൊടുകൈ, സൂപ്പർ, സൂപ്പർ, അടിപൊളി. അത്യാഗ്രഹം ഒരു ആപത്താണ് ശ്രേച്ചി. അത്യാഗ്രഹം ആപത്താണെന്നുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെസ്സേജ് ആണ് ഇവർ തന്നത്. ടീച്ചേഴ്സും പ്രാഞ്ചി ഏട്ടനും തമ്മിലുള്ള ഒരു ഒരു കഥയായിരുന്നു. അഭിനവിന്റെ വേറൊരു കഥ അറിയോ? അഭിനവ് സിനിമയിൽ അഭിനയിക്കുകയാണ്. അഭിനവ്, കൺഗ്രാറ്റുലേഷൻസ്. ഏത് സിനിമയാണ്? ഏത് സിനിമയാണ്? ക്ലിന്റ്. ക്ലിന്റ്, ക്ലിന്റ്. ആരാ ഡയറക്ടർ? ഉണ്ണി മുകുന്ദൻ. ആരാ ഹീറോ? ഹീറോ ഉണ്ണി മുകുന്ദനാണോ? ഉണ്ണി മുകുന്ദൻ സൈഡിൽ ഉണ്ടെന്നാണ് അവൻ പറയുന്നത്. പിന്നെ വേറൊരാളും കൂടി ഇവിടെ സിനിമയിൽ അഭിനയിച്ചു. ഫഹദ് ഫാസൽ നായകനാകുന്ന റാഫി മക്കാട്ടിന്റെ മൂവിയില് ശ്രീഹരി. അപ്പൊ എല്ലാരും പൊയ്ക്കോ. ബായ്. ഫുൾ 100 ബോട്ടി കയറിയിട്ട് പൊയ്ക്കോളൂ. ബായ്, സി യു, ബായ്. അയ്യോ, എനിക്ക് വയ്യ ശ്രേച്ചി. ഈസ്റ്റേൺ കട്ടുറുമ്പ് കുരുത്തക്കേട് അൺലിമിറ്റഡ് കോ പവേർഡ് ബൈ സുമിക്സ് കിഡ്സ് വെയർ ആൻഡ് ഫ്രൂട്ടോമാൻസ്. ഇനി അടുത്ത് വരാൻ പോകുന്നതുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സീനാണ്. ഞാൻ ഇവരുടെ റിഹേഴ്സൽ കണ്ട് ചിരിച്ചൊരു വഴിയായി. ഏതാണെന്നറിയോ? ബോയിങ് ജഗതി ചേട്ടന്റെ ഈ ഒരു സീൻ കണ്ട് മറക്കാൻ പറ്റാത്തൊരു സീനാണ്. ഇതിൽ കഥ പറയുന്ന സീനാണ്. ആൻഡ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാല്
ശങ്കരാടി എന്ന് പറയുന്ന ആ ഒരു മഹാനായ ഒരു ആക്ടറിനെ റീപ്ലേസ് ചെയ്ത് ഇവിടെ വന്നിരിക്കുന്ന ആള് കറക്റ്റ് ശങ്കരാടിനെ പോലെ തന്നെയാണ്. കറക്റ്റ് ശരിക്കും ഒരു മിനി ശങ്കരാടി അഭിനവാണ്. കെവിൻ ആണ് ജഗതി ചേട്ടന്റെ റോള്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവരുടെ രണ്ടുപേരുടെ ഒരു അടിപൊളി ഡബ് സ്മാഷ് കാണാം ഫ്രം ദ മൂവി ബോയിങ് ബോയിങ്. ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദബിടിച്ചോ ദബിടിച്ചോ ദബിടിച്ചോ. എന്തോ ഇത് ഒരു നീണ്ട കഥ. മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ വാടിയപ്പോൾ ബൈ ഒ പി വളശ വളശ പി ഒ തിരിച്ചിട്ടാൽ മറിച്ചിട്ടാൽ വളശ. ഇത് വായിച്ചാൽ പെണ്ണുങ്ങൾക്ക് അരയും, ആണുങ്ങൾക്ക് കലി വരും, കുട്ടികൾ ചിരിക്കും, സിനിമാക്കൾ വായിക്കും, കാശി തന്ന് വാങ്ങിക്കും. എന്തോ ഇതിന്റെ കഥ. ഒരച്ഛൻ ഒരമ്മ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ ഒരു കൊച്ചു കുടുംബം, സംതൃപ്തമായ കുടുംബം. രാത്രി 12 മണി, നിശ്ചലമായ നിശ, എന്നും കനത്ത നിശബ്ദത. അതാ ഇങ്ങോട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്. അയ്യോ സാറിനെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ആ കുട്ടികൾ രണ്ടും ഓടി, അച്ഛനൊമ്പേ മരിച്ചു, ഓട്ടത്തിനിടയിൽ അവർ വേർപിരിയുന്നു. സെന്റിമെന്റ്. ഓട്ടത്തിനിടയിൽ അവർ പാട്ടിൽ വലുതാവുന്നു, വില്ലനെ കണ്ടുമുട്ടുന്നു, പ്രതികാരം തീർക്കുന്നു, ചേട്ടനും അനിയനും ഒന്നിക്കുന്നു. ഒരാളുടെ കാമുകിക്ക് വേണമെങ്കിൽ ക്യാൻസറോ സ്വല്പ കിഡ്നി ട്രബിളോ ആകാം. അതിനൊരു സൈഡ് ട്രാക്കും വേറെ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം. ഒരു അക്ഷരം മിണ്ടാ നിന്റെ കിഡ്നി ഞാൻ തീർന്നു. എന്നോട് പറ, ഇങ്ങനെയുള്ള ചീപ്പ് കഥകളൊന്നും ഞാൻ പ്രസിദ്ധീകരിക്കില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? എന്റെ പേരെന്താണെന്ന് അറിയാമോ? അറിയാം. എം ടി ദാമോദരൻ. മഹാനായ ടൈം എഡിറ്റർ ദാമോദരൻ. മഹാത്തെണ്ടി എരപ്പാളി ദാമോദരൻ എന്നും പറയും. നിന്റെ തന്ത പറയും. ആ പുള്ളിക്കാരൻ പറയും. നല്ല വിവരമുള്ളവനായിരുന്നു നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർ പറഞ്ഞു കേട്ട അറിവല്ലേ നിനക്കുള്ളൂ. നിന്റെ തള്ളയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ മനുഷ്യനെ മെനക്കെടുത്താൽ പോടാ പോകാം. സാർ ഏത് തരത്തിലുള്ള കഥകളാ പബ്ലിഷ് ചെയ്യുക? ആധുനിക സാഹിത്യ സൃഷ്ടികൾ അല്ലെങ്കിൽ ശുദ്ധഹാസ്യം. അതുമല്ല കുറച്ചും കൂടെ കഴിപ്പോട്ട് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ എന്റെ ഇന്നലകൾ പോലെയുള്ള സാധനങ്ങൾ. നിന്റെ ചുളുവരട്ട് പണികളൊന്നും എന്റെ അടുത്ത് എടുക്കണ്ട. ഇപ്പോൾ ഞാൻ പോകുന്നു, പക്ഷേ പൂർവാധികം ശക്തിയോടെ ഈ ഒ പി വളച്ച തിരിച്ചു വരും. ആ ഏറുപടക്കം കൊണ്ട് ഇതിനകത്ത് കയറിയേക്കരുത്. ബോയിങ് ബോയിങ് എന്ന സിനിമയിലെ ഒരു ഭയങ്കര ഒരു കോമഡി സീനാണ് കാണിച്ചത്. ഇതില് ജഗതി ചേട്ടന്റെ പെർഫോമൻസ് പറയാതിരിക്കാൻ വയ്യ. ഭയങ്കര എക്സ്പ്രഷൻസ് അല്ലേ. ആ ബോംബൊക്കെ എറിയുന്ന സീനൊക്കെ എന്ത് രസത്തിലാ ചെയ്തത്. ശങ്കരാടി ചേട്ടൻ വളരെ ശങ്കരാടി ചേട്ടനെ പോലെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ. ശങ്കരാടി ചേട്ടനെ കണ്ടിട്ടുണ്ടോ നീ സിനിമയില്? ഈ സീൻ കണ്ടിട്ടുണ്ടോ ടിവിയില്? യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. ടിവിയിൽ കണ്ടിട്ടില്ല, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ യൂട്യൂബിൽ കണ്ട് ഇവർ പഠിച്ചു, പിന്നെ വിഷ്ണു സതീഷ് ഒക്കെ പഠിപ്പിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇനി അടുത്ത സ്കിറ്റിന് നിങ്ങൾ റെഡി ആവണം. ഓക്കെ, അപ്പൊ ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു സോ മച്ച് ഗൈസ്. താങ്ക് യു, ബൈ, സീ യു, ബൈ. കട്ടുറുപ്പിന്റെ ഈ ഒരു ഘട്ടം വരെ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത് ഇവിടം വരെ എത്തിയ നമ്മുടെ കുരുന്നുകളാണ് ഈ നിൽക്കുന്നത്. അവരെ അത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത അവരുടെ പേരൻസും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ആദ്യം അതിന് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കൈയടി കൊടുക്കുക. ബിക്കോസ് യു ഡിസേർവ് എ ബിഗ് റൗണ്ട് ഓഫ് അപ്ലോസ്. നമ്മൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞു ഇതൊരു എലിമിനേഷൻ റൗണ്ട് ആണെന്ന്. കട്ടുറുമ്പിൻ്റെ എല്ലാ എപ്പിസോഡിലും ഉള്ള പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ അവരെ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഓരോ ഫാമിലിക്കും നമ്മൾ നോക്കിയപ്പോൾ ചില പോരായ്മകൾ, ചെറിയ ചില പോരായ്മകളുണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് നമ്മൾ ഇന്ന് അഡ്രസ്സ് ചെയ്യാൻ പോവാണ്. അവരിൽ നിന്ന് തന്നെ നമ്മൾ അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത് നമ്മളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ആദ്യം നമ്മൾ വിളിക്കാൻ പോകുന്ന ഫാമിലി എന്ന് പറയുന്നത് ആദിനാഥിന്റെ ഫാമിലിനെയാണ്. ആദിനാഥ് ആൻഡ് ഫാമിലി മുന്നോട്ട് സ്റ്റെപ്പ് ചെയ്യൂ, വരൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചുമിടുക്കൻ ആദിനാഥ്, ആദിനാഥിന്റെ അമ്മ. നിങ്ങൾ എല്ലാ എപ്പിസോഡിലും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു എപ്പിസോഡും കൂടെ നമ്മൾ ഉണ്ടാവും, ഇത് കഴിഞ്ഞ് നമ്മൾ എവിടുന്ന് പോകുന്ന. ഇവരെ വളരെ കൺവിൻസ്ഡ് ആയിട്ട് എല്ലാ എപ്പിസോഡിലും പറയുന്ന ഒരു കാര്യമാണ്, ഈ എപ്പിസോഡിൽ എൻ്റെ മകനൊന്നും ചെയ്യാൻ പറ്റിയില്ല, എൻ്റെ മകന് നല്ല സ്കിറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയുന്നതല്ല, നിങ്ങൾ പറയുന്ന കാര്യമാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തോന്നല് മനസ്സിൽ വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. അന്നത്തെ ടെൻഷൻ പറയുന്നതാണ്. അത് ഉള്ളി തട്ടി പറയുന്ന ഒരു കാര്യമാണോ അതോ അപ്പോഴത്തെ ആ ഒരു ടെൻഷനിൽ അങ്ങ് പറയുന്നത്? പിന്നെ അത് തെറ്റാൻ തോന്നും, പിന്നെ ഇവിടെ നിൽക്കണമെന്ന് തോന്നും. അപ്പൊ ഒരു ഡിസേർവിംഗ് കാൻഡിഡേറ്റ് ആണ് എന്നാണ് പറയുന്നത്. പോവാൻ ഇപ്പോഴൊന്നും പോവാൻ തയ്യാറല്ല. നമുക്ക് ലെറ്റ് അസ് ഹോപ്പ് ഫോർ ദ ബെസ്റ്റ്. എന്തായാലും ഇതിൽ ചിലർക്ക് നമ്മൾ ഒരു ചാൻസും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് അതിലൊരാളാവട്ടെ എന്ന് നമ്മളെല്ലാവരും. ലക്ഷ്മി ആൻഡ് ഫാമിലി ഒന്ന് മുമ്പോട്ട് വരണം. ലക്ഷ്മി നല്ല മിടുക്കി കുട്ടിയാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ലക്ഷ്മിയുടെ അമ്മയിൽ നിന്നാണ് ആ പരാതി വരാറുള്ളതെന്ന് തോന്നുന്നു. കുഞ്ഞിന് വയ്യ എന്ന് പറയാറുണ്ട്. അതേപോലെ ഡബ്ബിങ്ങിന് വിളിച്ചു കഴിയുമ്പോൾ പൊടി അലർജിയാന്നൊക്കെ പറയാറുണ്ട്. അത് അവക്ക് വയ്യാന്ന് പറഞ്ഞില്ല, എനിക്ക് പൊടിയുടെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ എനിക്ക് ഇങ്ങനെ എത്തുമ്പോഴത്തേന് അലർജി വരുന്നുണ്ട്, ഇസ്നോഫീലിയ ഉണ്ട്. അപ്പൊ ഡബ്ബിങ്ങിൽ നിന്ന് എവിടെ ഒഴിവാക്കി കിട്ടിയ, അങ്ങനെ സ്ട്രിക്റ്റേ പറഞ്ഞില്ല, എന്നാൽ ഒഴിവാക്കി കിട്ടിയാൽ കൊള്ളാം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് പ്രശ്നം, അവക്ക് പ്രശ്നമില്ല. ഓക്കെ, പക്ഷെ നമ്മളെല്ലാവരും തുല്യ രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു മത്സരത്തിൽ ഒരു കുട്ടിക്ക് മാത്രം അങ്ങനെ ഒരു ആനുകൂല്യം നമുക്ക് കൊടുക്കാൻ പറ്റുമോ? അത് അമ്മയ്ക്ക് വയ്യാന്നും പറഞ്ഞ്, കാരണം മോളുടെ എന്താണ് ആ ഒരു ചാൻസ് ആണ് നമ്മൾ അവിടെ റിസ്ക് ചെയ്യുന്നത്. അങ്ങനെ പറയുന്നത് ശരിയാണോ? ഇല്ല, അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കോളാം, കുഴപ്പമില്ല. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ പറയുന്നതെന്ന് വരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് ഇതിന്റെ ഈ അലർജിയുടെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നാളത്തിന് അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. ലക്ഷ്മിക്ക് നിക്കണം എന്നല്ലേ, ലാസ്റ്റ് പ്രൈസ് മേടിച്ചുകൊണ്ട് പോണം. ലക്ഷ്മിനെ നല്ല രീതിയിൽ 100% പ്രോത്സാഹിപ്പിച്ച് സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോവാം. കാരണം ഇവർക്ക് ഏറ്റവും കൂടുതൽ എന്താണ് ആവശ്യം നിങ്ങളുടെ സപ്പോർട്ടാണ്. കാരണം നമ്മളുണ്ടെങ്കിലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ പെർഫോം ചെയ്യാൻ പറ്റൂ. അപ്പം മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു എൻകറേജ്മെൻ്റ് ഉണ്ടാവണം. അടുത്തതായിട്ട് നമുക്ക് മുമ്പോട്ട് വിളിക്കാം നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രായം ഉള്ള കുട്ടിയാണെന്ന് തോന്നുന്നു. ദേവപ്രിയ വരൂ, ഫാമിലി ആയിട്ട് വരൂ. ദേവപ്രിയയുടെ മുഖത്തൊരു നല്ലൊരു ചിരിയുണ്ട്. ആ ചിരി ചിലപ്പോൾ ഇന്ന് ഇല്ലാതെയാവും. കാരണം ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള കുട്ടിയാണ് അച്ഛനും വരും. കുറച്ചുകൂടെ മൂപ്പ് തോന്നിക്കും എന്നേ ഉള്ളൂ അല്ലെ. അപ്പോ ആ ഒരു റീസൺ കൊണ്ട് മാത്രം ദേവപ്രിയ ഇന്ന് എലിമിനേറ്റ് ചെയ്യപ്പെടുകയാണ് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ പേരൻസിന്റെ റിയാക്ഷൻ എന്താണ്? കുഴപ്പമില്ല, അത് ഇവിടുന്ന് കട്ടുമ്പോൾ പ്രോഗ്രാം ഇവരെ എടുക്കുന്ന തീരുമാനമല്ലേ, അതിനപ്പുറം നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അക്സെപ്റ്റ് ചെയ്യും. അത് ദേവപ്രിയയുടെ കുറ്റമല്ല. എല്ലാരേക്കാളും സെയിം ഏജ് ആണോ ഇവര്? സെയിം ഏജ്, 7 വയസ്സ്. അത് ഇവിടെ ഏജിലുള്ള പലരും ഉണ്ടല്ലോ ഇവിടെ. അതുകൊണ്ട് എലിമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്? അങ്ങനൊന്നുമില്ല, നിങ്ങളുടെ തീരുമാനത്തിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. ഓൾ ദി ബെസ്റ്റ് ദേവപ്രിയ. അഭിനയം നന്നായിട്ട് വരിക എന്നുള്ളത് ഇവിടെ നിൽക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അത് പറഞ്ഞുകൊണ്ട് ഞാൻ മുന്നോട്ട് വിളിക്കാൻ ആഗ്രഹിക്കുന്നത് ആശിഷ് ആൻഡ് ഫാമിലിനെയാണ്. അഭിനയത്തിന്റെ കേസ് വന്നപ്പോൾ ആശിഷിന്റെ കാര്യമാണ് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വന്നത്. കാരണം ആശിഷിന്റെ അഭിനയം പോരാ എന്നുള്ള ഒരു ഒപ്പീനിയൻ നമ്മുടെ ജഡ്ജസിന്റെ ഇടയിലുണ്ട്, ശരിയല്ലേ? ആയിരിക്കും, അങ്ങനെ അവർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടോന്ന് അറിയില്ല. അഭിനയിക്കുന്ന സമയത്ത് ഇവൻ ചിരിക്കാറുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ട് എന്നൊക്കെ അഭിപ്രായപ്പെടാറുണ്ട്, കറക്റ്റ് ചെയ്യാനുണ്ട് എന്ന് പറയാറുണ്ട്. എന്നുവെച്ചാൽ അഭിനയിക്കില്ല എന്നല്ല അതിനർത്ഥം. തിരുത്താൻ നോക്കിയിട്ടുണ്ടോ? ഇനി മുതൽ പറയാറുണ്ട്, ഓരോ തവണയും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പോൾ അവൻ കറക്റ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ചിലപ്പോൾ സമ്മിശ്ര പ്രതികരണം കിട്ടാറില്ല, ചില സ്കിറ്റിൽ നന്നായി ചെയ്യും, ചില സ്കിറ്റിൽ മോശമായിട്ട് ചെയ്യും എന്നാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികളെ തരും, ഞങ്ങൾ സ്റ്റാറാക്കി മാറ്റാമെന്നാണ് ഇവിടെ വന്നപ്പോൾ വിളിച്ചാർ ഉൾപ്പെടെയുള്ളവർ നമുക്ക് സംസാരിച്ചത്. സ്റ്റാർ ഇപ്പോൾ മേലെ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ, 2 മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്തരം സംഗതികൾ വിലയിരുത്താൻ ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ 6 വയസ്സും 6.5 വയസ്സുള്ള കുട്ടികളെ 2 മാസം പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് അവരെ വിലയിരുത്താൻ ആയിട്ടില്ല എന്നാണ് ശക്തമായി എനിക്ക് പറയാനുള്ളത്, അത്രേ ഉള്ളൂ. ഈ വന്നപ്പോൾ ഉള്ള ആ ഒരു സമയം തൊട്ട് ഇവരുടെ പെർഫോമൻസിൽ സ്റ്റാർ മുകളിൽ നോക്കിയാലേ കാണാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുള്ളതായിട്ട് അമ്മയ്ക്ക് തോന്നിയോ? ഞാൻ തന്നെ പറയാം,
തീർച്ചയായിട്ടും ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടില്ല. ഒരിക്കലും ഒരു അഭിനയശേഷിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഗതി ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ വന്നതല്ല, വളരെ അവിചാരിതമായി ഇവിടെ വന്ന് പെട്ടതാണ്. അപ്പോൾ ഒട്ടും ഒരിക്കലും ഒരു പാട്ട് പാടുകയോ ഒരു ഡാൻസ് കളിക്കുകയോ ചെയ്യാത്തൊരു കുട്ടി ഇവിടെ വന്ന് ഇത്രയും ചെയ്തത് തന്നെ വലിയ നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. വന്നപ്പോൾ ഇവരാരും സ്റ്റാർസ് ആയി, ചിലപ്പോൾ ഇവരുടെ ഉള്ളിലായിരിക്കും സ്റ്റാർസ്, പക്ഷെ സ്റ്റാർസിനെ പുറത്ത് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരാൾ മാത്രം വിലയിരുത്താറായിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോഴും അതിനെ അത്ര സീരിയസ് ആയിട്ട് കാണുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം അല്ലേ? അമ്മ എന്നെ പറയൂ, ആ ഒരു സീരിയസ്നെസ് ഇല്ലാത്തതുകൊണ്ടാണല്ലോ. പറയൂ അമ്മ, പറയൂ. ഇമോഷണൽ ആവേണ്ട കാര്യമൊന്നുമില്ല, നമ്മളെല്ലാവർക്കും തുല്യമായിട്ടുള്ള ചാൻസ് കൊടുക്കണം. അഭിനയത്തിലെ പോരായ്മകളെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും സേറയുടെ പേര് നമ്മുടെ മനസ്സിലേക്ക് വന്നു. സേറയും അമ്മയും ഒന്ന് മുമ്പോട്ട് വരണം. അത് പറഞ്ഞപ്പോൾ തന്നെ വലിയൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും, കാരണം സേറയുടെ അഭിനയം പോരാന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്നെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കിട്ടിയ ഒരു വേദി എന്ന് പറയുന്നത് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഒരുപാട് അവസരം അവൾക്ക് കിട്ടി. യാതൊരു തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടും ഒരു ഫിലിമിലോ അല്ലെങ്കിൽ മീഡിയോ വഴി ഇല്ലാതിരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് അവളുടെ കുറേ കഴിവുകൾ എക്സ്പ്രസ് ചെയ്യാൻ നല്ലൊരു ഗ്രൂമിങ് ഇവിടുന്ന് കിട്ടി. എല്ലാം നല്ലതിനെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട്. ഈ വേദിക്ക് ഞാൻ ഫ്ലവേഴ്സിന് നന്ദി പറയുന്നു. എന്ത് സംഭവിച്ചാലും അതെൻ്റെ അവളുടെ നന്മയ്ക്ക്, അത്രേ വിചാരിക്കുന്നുള്ളൂ. താങ്ക് യു, ഓൾ ദി ബെസ്റ്റ്. അപ്പോൾ ഇപ്പം നമ്മളൊരു വീഡിയോ റൺ കണ്ടു. സോ ഇതിലിപ്പോൾ കുറച്ച് കുട്ടികളുടെ നമ്മൾ അവരും അവരുടെ ഫാമിലീൻ്റെ എല്ലാം നമ്മുടെ ഈ ഷോവിനെ പറ്റി അവർക്ക് തോന്നിയ ഇമോഷൻസ് അവർ പറഞ്ഞു. ഞാൻ അതിന് മുൻപ് എനിക്ക് ശ്വസിച്ചിട്ട് ചോദിക്കാനുള്ള, നമ്മൾ ഈ കട്ടുമ്പോൾ ഷോ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്ന ഒരു കോമ്പറ്റീഷൻ അല്ല, എലിമിനേഷൻ ഇല്ല എന്ന് നമ്മൾ എടുത്ത് പറഞ്ഞിരുന്നു. സോ എന്നിട്ടും ഈ ഒരു എലിമിനേഷൻ ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറയണത് പലി, നമ്മൾ ഇത്രയും നല്ലൊരു വേദി കൊടുക്കുമ്പോൾ, അല്ലെ, നമ്മൾ ഇത്രയും ഒരു ഒരു എൻകറേജ്മെന്റ് കൊടുക്കുമ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ, ഇപ്പോൾ പേളിക്ക് തന്നെ തോന്നുന്നില്ലേ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് നെഗറ്റീവ് പറയാനുണ്ട്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ പേളി, ഐ ഹാവ് ഷോർട്ട് ലിസ്റ്റഡ്, നമ്മൾ 4 കുട്ടികളെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേരൻസ് ആണ് പറഞ്ഞത്, കുട്ടികളിനെ എന്തിനുണ്ട് നമ്മൾ പണിഷ് ചെയ്യണം? പേരൻസിനെ വെച്ചിട്ട് എന്തിനാണ്? ഫൗണ്ടേഷൻ അല്ലേ നമ്മൾ എപ്പോഴും പറയാ പേളി, ഞാനോ പേളി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേരൻസിനെല്ലാം എടുത്തിട്ട് പറയാ. സോ എന്തായാലും ഐ ഹാവ് ഷോർട്ട് ലിസ്റ്റഡ് 4 ആൾക്കാരെ, അതിൽ ആദിനാഥ് ആൻഡ് ഫാമിലി, ഇവരൊക്കെ എന്താണ്, ആശീഷ് ആൻഡ് ഫാമിലി, ദേവപ്രിയ ആൻഡ് ഫാമിലി, സെറആൻഡ് ഫാമിലി. അല്ല, ഇവരെ ഇപ്പൊ എന്തിനാ ഈ 4 കുട്ടികളെയും? ഇവര് ഡേഞ്ചർ സോണിലാണ്. ഇവര് ഡേഞ്ചർ സോണിലാണ്. യെസ്, പ്ലീസ്. ഈസ്റ്റേൺ കട്ടറുമ്പ് കുരുത്തക്കേട് അൺലിമിറ്റഡ് കോ പവേർഡ് ബൈ സുമിക്സ് കിഡ്സ് വെയർ ആൻഡ് ഫ്രൂട്ടമാൻസിൽ ഇന്ന് ആദ്യമായിട്ട് എലിമിനേഷൻ ആണ് നടക്കുന്നത്. ഇത് ഞാനോ നിങ്ങളോ അറിഞ്ഞിട്ടില്ല, ശരിക്കും ഇത് കുറച്ച് പേര് അറിഞ്ഞിട്ടുള്ളൂ. ആൻഡ് നമ്മളെല്ലാവരും ഷോക്ക്ഡ് ആണ്. സോ ഇപ്പം ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന 4 കണ്ടസ്റ്റൻസിനെയും അവരുടെ ഫാമിലിനെയും നമ്മൾ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ വി ആർ ഇൻവൈറ്റിംഗ് ആദിനാഥ് ആൻഡ് ഫാമിലി, രണ്ടാമതായി ആശിഷ് ആൻഡ് ഫാമിലി, മൂന്നാമതായി ദേവപ്രിയ ആൻഡ് ഫാമിലി, ലാസ്റ്റ് സേറ ആൻഡ് ഫാമിലി. പ്ലീസ് കം ഓൺ ടു ദ സ്റ്റേജ്. ഇപ്പോൾ കട്ട് റൂമിലെ ഒരു വലിയൊരു ട്വിസ്റ്റാണ്. നിങ്ങൾ 4 പേരാണ് ഡേഞ്ചർ സോണിലുള്ളത്. ഇപ്പോൾ നിങ്ങൾ ആൻഡ് 4 പേരൻസ്, 4 കുട്ടികളുടെയും പേരൻസ് ഉണ്ട്. എനിക്ക് ചോദിക്കാനുള്ള ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും ഇപ്പോൾ ഒരു എലിമിനേഷൻ ആ ഒരു ഇതിൽ സ്റ്റേജിലാണ്, എന്താണ് തോന്നുന്നത്? ആദിനാഥിൻ്റെ അമ്മ, ഇത്ര നല്ല ഫ്ലോറ് കിട്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു നേരത്തെ.
അതിനകത്തിന്റെ മീൻസ് നിങ്ങൾ പറഞ്ഞത് അത്ര പ്രോപ്പറായിട്ട് സ്കിറ്റ് കിട്ടണില്ല, അല്ലാതെ യുനോ ഒരു ഒരു മാതിരി ഒരു കൺഫ്യൂസ്ഡ് ഫീലിംഗ് ഉണ്ടായിരുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞു? ടെൻഷൻ കൊണ്ടായിരിക്കും. എന്താ മൈക്ക് കണ്ടോണ്ടാണോ ടെൻഷൻ? അല്ലാതെ ബിക്കോസ് നമ്മൾ അങ്ങനെ പറയുമ്പോൾ സി ഓൾവേസ് നിങ്ങൾ നമ്മൾ ആലോചിക്കണം, നമ്മൾ എന്ത് സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ കുട്ടികളുടെ മുമ്പിലാണ് സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന കാര്യമാണ് അവർ ആദ്യം നോക്കുക. നിങ്ങളുടെ കണ്ണാണെങ്കിലും നിങ്ങളുടെ ചിറിയാണെങ്കിലും ആ ഒരു ഇമോഷൻ കാണുമ്പോഴാണ് അവർക്ക് കിട്ടുക ആ ഒരു ഇത്. നിങ്ങൾ ചിരിക്കുമ്പോഴാണ് അവർക്ക് കിട്ടുക ആ ഒരു പ്രോത്സാഹനം. കഴിഞ്ഞ എപ്പിസോഡിൽ സ്കിറ്റ് അധികം ഇല്ലായിരുന്നു. അന്നേരത്തെ ഒരു ടെൻഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ട് സ്കിറ്റേ ചെയ്യാൻ പറ്റുള്ളൂ അവന്. അതായത് അവന് സങ്കടം, എല്ലാവരും ഒരുങ്ങുമ്പോഴും മേക്കപ്പ് റൂമിലോട്ടും അവിടോട്ടും ഇവിടോട്ടും ഒക്കെ ഓടിപ്പോകുമ്പോഴും അമ്മ ഞാൻ വെറുതെ ഇരിക്കുക, നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കാറുണ്ട്. അതിനുള്ള ആൻസർ സാറിനോട് ഞാൻ പറഞ്ഞു, ചോദിച്ചു. എനിക്ക് തോന്നുന്നു അതിനകത്ത് ടാലന്റ് വെച്ചിട്ട് അത് അവന് കൊടുക്കണ ഓരോരോ നമ്മളിപ്പോ ഓരോരോ സ്കിറ്റില് അവന് കൊടുക്കണത് ഏറ്റവും ആക്ച്വലി നമ്മൾ പോലെ ഈ ഈ കുട്ടികളുടെ ഒരു ഏജ് ഗ്രൂപ്പ് വെക്കുമ്പോ ഒരു മുതിർന്ന ഒരു ഏജ് അല്ലാതെ ഒരു ഒരു നല്ലൊരു ഇങ്ങനത്തെ ഒരു ഏജ് ആണ് നമ്മൾ ആദിനാഥിന് കൊടുത്തത്. മോനെ അങ്ങനെ നെവർ ഇൻ ലൈഫ് ഒരാള് എവിടെ എന്ത് രീതിയിലും പോയാലും നമ്മൾ അങ്ങനെ ഒരാളെ കമ്പയർ ചെയ്യരുത്. ആദിനാഥിന് കിട്ടണ ആദിനാഥിനെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ചെറിയ ഒരു വിഷ്വൽ കാണാം, വീഡിയോ കാണാം ഇന്നലത്തെ ഒരു എലിമിനേഷൻ്റെ ചേച്ചീൻ്റെ. പേരൻസിന് പറയാനുള്ളത് എന്താന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് എലിമിനേഷനിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഇനി ബാക്കി. ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ അവരുടെ പേര് വിളിക്കരുത് എന്ന് തന്നെ ആയിരിക്കും. ആദ്യം എലിമിനേറ്റ് ആവുന്ന ആളുടെ പേര് ഞാൻ പറയാൻ പോവാണ്. ആദിനാഥാണ്. ആദിനാഥ് പ്ലീസ് കം ഫോർവേർഡ്. അമ്മേ പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. ആദിനാഥാണ് ആദ്യമായിട്ട് നമ്മൾ എലിമിനേറ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്കും ആദിനാഥ് പോകണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. തമ്മിൽ നോക്കുമ്പോൾ കുറച്ച് വീക്കായിട്ട് തോന്നിയ ഒരു കാൻഡിഡേറ്റ് എന്ന നിലയിലാണ് ആദിനാഥ് എലിമിനേറ്റഡ് ആണ് എന്ന് പറഞ്ഞത്. ഒറ്റ ഒരു ചാൻസും കൂടെ തരാം ഇനി ഈ എലിമിനേഷനിൽ നിന്നും എസ്കേപ്പ് ചെയ്യാൻ ഒറ്റൊരു ചാൻസ് ബാക്കിയുണ്ട്. അതായത് മുന്നോട്ട് പോകുന്ന റൗണ്ടുകളിൽ കുട്ടികളെ പോലെ തന്നെ പേരൻസും നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതാണ്. ബിക്കോസ് ദിസ് ഇസ് നോട്ട് ദി എൻഡ്. ഇപ്പൊ ആദിനാഥ് എലിമിനേറ്റ് ചെയ്യുവാണെങ്കിൽ പോലും അതെ, എത്ര വയസ്സായി? 9 വയസ്സായ ഒരു കുട്ടിക്ക് ഇനിയും മുന്നോട്ട് വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ ഉണ്ട്. ദിസ് ഇസ് നോട്ട് ദി എൻഡ് ഓഫ് തിങ്സ്. കുറച്ച് ചിലപ്പോൾ കരയേണ്ടി വരും, കരയേണ്ടി വരുമെന്ന അല്ല, കരയണം എന്നാണ്. കാരണം ഹി ഈസ് എലിമിനേറ്റഡ്. I'm so sorry, Pearly. ഒന്നല്ല, അറിഞ്ഞിട്ടല്ല ഞാൻ ചെയ്തത്. പക്ഷേ ഇത് ജസ്റ്റ് ഈനോ ഞാൻ ഇത് ഷോ തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് കിട്ടുന്ന ആദ്യത്തെ ഒരു ഫൗണ്ടേഷനാണ് ഫാമിലി, പേരൻസ്. അവിടുന്നാണ് അവർ പുറത്തേക്ക് പോകണം. മീൻസ് സ്കൂളാണെങ്കിലും ഫ്രണ്ട്സ് സെലക്ഷൻ ആണെങ്കിലും അവരുടെ പേരൻസിൻ്റെ ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ് അവർ ജീവിതത്തിൽ അവരുടെ ഫ്രണ്ട്സ് ആണെങ്കിലും അവരെ അവരുടെ ലൈഫ് പാർട്ട്ണർ ആണെങ്കിലും അവർ എന്ത് വേണമെങ്കിലും അവർ ചൂസ് ചെയ്യണത്. നമ്മളെല്ലാവരും ഇന്നും എന്നും നമ്മൾ നമ്മുടെ പേരൻസിൻ്റെ ഒരു ഇത്. ഏത് ക്രൈസിസും ജീവിതത്തിൽ വന്നാലും ഏത് എക്സാം വന്നാലും നമ്മൾ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് കുട്ടികൾക്ക് എപ്പോഴും കൊടുക്കുക. അതാണ്, ബിക്കോസ് ഞാൻ ഒരു അമ്മയാണ്. സോ ഐ ആം ഓൾ വിത്ത് യു പീപ്പിൾ, ബിക്കോസ് ഞാൻ എനിക്ക് ടോട്ടലി റിലേറ്റ് ചെയ്യാം നിങ്ങളുടെ ഇത്. എന്തായാലും നെക്സ്റ്റ് പാർട്ടിസിപ്പൻ്റ് നമുക്ക് ആശീഷ് ആൻഡ് ഫാമിലി. ഹായ്, സോറി
നിങ്ങളൊരു ഡേഞ്ചർ സോണിലാണ് ഇപ്പം നിൽക്കുന്നത്. ആശീഷ് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അവർക്ക് കൊടുത്ത ഓരോരോ സ്കിറ്റാണെങ്കിലും ഓരോ ക്യാരക്ടറാണെങ്കിലും എനിക്ക് ആശീഷിനെ കാണുമ്പോൾ താലവട്ടം അല്ല ആ ഒരു ക്യാരക്ടറാണ്. അവൻ്റെ ആ കുസൃതി ആണെങ്കിലും അവൻ്റെ ആ ഒരു കുരങ്ങക്കല്ലി ആണെങ്കിലും അതെല്ലാം ഭയങ്കര നന്നായിട്ടാണ് അവൻ ചെയ്തിട്ടുണ്ട്. ഇത്ര പെട്ടെന്നൊരു എലിമിനേഷനിലേക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞാണ്. ഇല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? നമുക്ക് ഒരു വീഡിയോ കാണാം. നോ, കാൻ ഐ ആസ്ക് ഹിം സംതിങ് ബിഫോർ വി ഗോ ടു ദി വീഡിയോ? ഷോ. ഇപ്പം എലിമിനേഷൻ ഉണ്ടെന്ന് അറിഞ്ഞില്ല, ഉണ്ടാവില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഈവൻ ലൈഫിൽ അങ്ങനെയാണ്. ലൈഫിൽ പ്രശ്നങ്ങൾ വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അച്ഛനും അമ്മയും പറയുന്നത് നല്ല ലൈഫ്, പക്ഷെ ഒരു ചെറിയ പ്രശ്നം വരുമ്പോ അയ്യോ പ്രശ്നം വന്നല്ലോ എന്ന് പറഞ്ഞ പറയാണ്ട് അതെങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അപ്പൊ തന്നെ കൊച്ചിന്റെ നമ്മുടെ ജീവിതത്തിൽ ഒരു സാധനം ഗ്യാരണ്ടീഡ് അല്ല, ജനനം മരണം. ഐ തിങ്ക് സാറാസ് മദർ വാസ് വെരി വെരി പോസിറ്റീവ്. പക്ഷേ ഒരു സെക്കൻഡ് ഒരു കാര്യം പറഞ്ഞു. ഇപ്പോൾ എലിമിനേറ്റഡ് ആയി പോയിട്ട് പിന്നെ ഞാൻ ഫേസ്ബുക്കിലൂടെയോ വാട്സാപ്പിലൂടെയോ ഇതിനെ പ്രതികരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് അറ്റ് എ ടൈം റൈറ്റ് ടൈമിൽ എന്റെ അഭിപ്രായം. പക്ഷേ അത് മകൻ കേൾക്കുന്നുണ്ടായിരുന്നു. നാളെ അവനും വലുതാകുമ്പോ ഒരു പ്രശ്നം വരുമ്പോ അവനും അത് നെഗറ്റീവ് ആയിട്ട് കാണും. അവിടെയാണ് ഞാൻ പറയുന്നത് മക്കൾക്ക് റോൾ മോഡൽസ് ആയിരിക്കണം. ഇപ്പൊ സ്റ്റാർ ആക്കാം എന്ന് ആര് പറഞ്ഞാലും മക്കളെ ഏൽപ്പിക്കാലല്ലോ. യു ആർ ദ പേരന്റ്സ്. അപ്പൊ നമുക്ക് ഒരു വീഡിയോ കാണാം എന്തായാലും. തീർച്ചയായിട്ടും. അടുത്തതായി എലിമിനേറ്റ് ചെയ്യാൻ പോകുന്നത് ആശീഷിനെയാണ്. അപ്പോൾ ആശിഷിനെ എലിമിനേറ്റ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആശിഷിൻ്റെ അമ്മ ഇസ് നോട്ട് ടേക്കിംഗ് ഇറ്റ് വെൽ. ഓക്കെ, പപ്പയ്ക്ക് എന്താണ് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളത് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്. മറ്റേ ഇവൻ എന്ത് കഴിവുണ്ട് ഇല്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത്രയും എന്നിരുന്നാലും ഇത്രയും നല്ല ഷോയിൽ ഇവിടെ വരാൻ പറ്റിയതിലും അതുപോലെ തന്നെ ഇത്രയും പെർഫോം ചെയ്യാൻ പറ്റിയതിലും ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. നല്ലൊരു ഫ്ലോർ ആയിരുന്നു കട്ടുറമ്പ് എന്ന് പറയുന്നത്. ഏറ്റവും നല്ല പ്രോഗ്രാമാണ്. ഇതിൽ നിന്ന് പോകുന്നത് കൊണ്ട് വളരെ വലിയ വിഷമമുണ്ട്. ഓക്കെ, അപ്പോൾ ആശിഷ് പോകുന്നതിൽ നമുക്കും വിഷമമുണ്ട്. എന്നാലും ആശിഷും കുടുംബവും ഇത്രയും നാൾ നമ്മുടെ കൂടെ വളരെ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ രണ്ട് പാർട്ടിസിപ്പൻ്റെ പറ്റി ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞു. അടുത്ത രണ്ട് പേരുടെയും പറ്റി, ദറ്റ് ഈസ് ദേവപ്രിയ ആൻഡ് സേറാൻ്റെ പറ്റി അടുത്ത എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. സോ അൺടിൽ അൻലെസ് യു ഗൈസ് ആർ സ്റ്റിൽ ഗോ ടു ബി ഇൻ ഡേഞ്ചർ സോൺ ആൻഡ് ഹോപ്പിംഗ് ആൻഡ് കീപ്പിംഗ് ആ ഫിംഗേഴ്സ് ക്രോസ്ഡ് ദാറ്റ് ഐ വിൽ ഗോ ഫോർ എ ഷോർട്ട് ഡിസ്കഷൻ മീൻ വൈൽ. ഓവർ ടു യു പേർലി. ഈസ്റ്റേൺ കട്ടുറുമ്പ് കുരുത്തക്കേട് അൺലിമിറ്റഡ് കോ പവേർഡ് ബൈ സുമിക്സ് കിഡ്സ് വെയർ ആൻഡ് ഫ്രൂട്ടർമാൻസിൽ ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മുഖങ്ങൾ നമ്മൾ കണ്ടു. ചില ആൾക്കാർ എല്ലാപ്പോഴും നമ്മൾ ജോളി ആയിട്ടിരിക്കുന്ന ഒരു വേദിയാണ്, പക്ഷെ ഇന്ന് കുറച്ച് സീരിയസ് ആയിരുന്നു. എല്ലാവരും കുറച്ച് പിണക്കും. എവറിബഡി ഈസ് ലിറ്റിൽ ടെൻസ്ഡ്. ഇത് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ നാളത്തെ സിറ്റിസൻസ് ആണ്, നമ്മുടെ ഫ്യൂച്ചർ തലമുറയാണ്. ഇവരെ കറക്റ്റ് ആയിട്ടാണോ നിങ്ങൾ വാർത്തെടുക്കുന്നത്? ഇതാണ് നമ്മൾ എലിമിനേഷൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. നിങ്ങളെ കണ്ടാണ് അവർ പഠിക്കുന്നത്. ശ്രേയ ചേച്ചിയും അത് തന്നെയാണ് പറയുന്നത്. എന്തായാലും എനിക്ക് എലിമിനേഷനിൽ താല്പര്യമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു ഐ ഡോണ്ട് വോണ്ട് എലിമിനേഷൻ, പക്ഷേ ഇറ്റ്സ് എ റിയാലിറ്റി ഷോ. എലിമിനേഷൻ ഹാസ് ടു ഹാപ്പൻ. സോ ഗുഡ് നൈറ്റ് ആൻഡ് ടേക്ക് കെയർ.